my dear subscribers and viewers, welcome back to my YouTube channel. ഇന്നത്തെ കൂടെ നൈനിക ഉണ്ട് കേട്ടോ. നൈനികയ്ക്ക് ക്രിസ്മസ് വെക്കേഷൻ്റെ ഒരു ത്രില്ലിലാണ് നൈനിക. ക്രിസ്മസിൻ്റെ സന്തോഷമൊന്നും പോയിട്ടില്ല. അതാ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ക്രിസ്മസ് ട്രീ ആണ് ബാക്കിൽ കാണുന്നത് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ മനസ്സിലാവും. ഞങ്ങളിപ്പോൾ വേറെ വീട്ടിലാണ്. ഞങ്ങൾ ക്വാർട്ടേഴ്സ് മാറിയായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കുകളൊക്കെ ആയിട്ടാണ് കുറച്ച് നാളായിട്ട് നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാതിരുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓൺലൈനിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം കൂടി ഒരുമിച്ചാണ് വന്നത്. സോ നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നൈനികയ്ക്കും ഭയങ്കര ഒരു നിർബന്ധം അത് ചെയ്യണം എന്നുള്ളത്, അൺബോക്സിങ് വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നൈനികയും ഉള്ള കാരണം കൊണ്ട് നമ്മളത് ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? താല്പര്യമുള്ളവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവർക്കും അപ്പം ഹാപ്പി ന്യൂ ഇയർ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ്സ് ഒന്നൊന്നായിട്ട് കാണിക്കാം അല്ലേ? ഫസ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് ഒരു ഷാമ്പു ആണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷാമ്പു നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് സ്കാൾപ്പ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷാമ്പു ആണ്. ഇത് ഡാൻഡ്രഫിനൊക്കെ നല്ലതാണ്. അപ്പോൾ എനിക്ക് താരനൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തതാണ് ഈ ഷാമ്പു. വീക്ക്ലി വൺസ് നമ്മൾ ഇതിട്ടിട്ട് ഹെയർ വാഷ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ആ താരൻ്റെ പ്രോബ്ലംസ് ഒന്നും പിന്നെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ഞാൻ കുറേ നാൾ മുന്നേ എന്ന് വെച്ചാൽ ഒരു 10 to 15 years മുന്നേ ഞാൻ ഈ സ്കാൽപ്പ് ഷാമ്പു ഡോക്ടർ എനിക്ക് റെക്കമെൻഡ് ചെയ്തിട്ട് ഞാൻ യൂസ് ചെയ്തിരുന്നതാണ്. അതിനുശേഷം പിന്നെ ഞാൻ എപ്പോഴും അത് വാങ്ങാതെയൊക്കെ അങ്ങനെ ഇരുന്ന് പോയി. പിന്നെ നമുക്ക് നോർമലി ഹിമാലയ ഷാമ്പു ഒക്കെയാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പം പക്ഷെ താരൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 195 ആണ്. ഞാൻ മേടിച്ചൊരു 150 ആ ഒരു റേഞ്ചിലാണ് നമുക്കത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് യൂസ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. ഓക്കെ, ഇതിൻ്റെ മണം നോക്കട്ടെ. അതിൻ്റെ മണം സ്മെല്ലായിരിക്കും. ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മുടെ സ്കാൽപ്പ് പ്രോ ഷാംപൂ. നെക്സ്റ്റ് എന്താ? നെക്സ്റ്റ് വന്നിട്ട് എന്തായാലും നോക്കാം. 2-3 പെട്ടിയുണ്ട് ഇതിൽ. ഇപ്പോൾ അങ്ങനെ പേരൊന്നും എഴുതി കണ്ടില്ല. യെസ്, പ്ലാസ്റ്റിക് മിനി മേക്കപ്പ് ബോക്സ്. ഞങ്ങൾ ക്വാർട്ടേഴ്സ് മാറിയ കാരണം കൊണ്ട് കുറച്ച് ഐറ്റംസൊക്കെ അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ മാറുന്ന വീടിനനുസരിച്ചിട്ടാണല്ലോ നമ്മുടെ ഓരോ സൗകര്യങ്ങൾ ശരിയാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വാർട്ടേഴ്സിൽ അത്രയും സൗകര്യങ്ങൾ കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഐറ്റംസും കാര്യങ്ങളും ഷെൽഫ് അങ്ങനത്തെയൊക്കെ വെക്കാനായിട്ടുള്ള ഒരു സൗകര്യമുള്ള വീടാക്കിയിട്ടിരിക്കുന്നത്. സോ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞാനിത് വാങ്ങിയത്. ഇത് ആക്ച്വലി വന്നിട്ട് ഇങ്ങനെ 2 ബോക്സാണ് കണ്ടോ. 2 ബോക്സ് ഒരുമിച്ച് വെച്ചിരിക്കുക. അതായത് ഇതിപ്പം ഒരെണ്ണത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 135 ആ ഒരു റേഞ്ചിലാണ് ഒരു മേക്കപ്പിൻ്റെ എന്താ പറയുക ഈ ബോക്സ് വന്നിട്ടുള്ളത്. സോ അപ്പോൾ നമുക്ക് 2 എണ്ണമായിട്ടാണ് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടുക. സോ അതങ്ങനെ 2 എണ്ണമായിട്ട് വന്നതാണ്. അപ്പോൾ 2ഉം കൂട്ടിയിട്ട് ഒരു 300ൻ്റെ ഉള്ളിലാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വന്നത്. അങ്ങനെ ഒരു പ്രോഡക്റ്റ്, ഒരു ബോക്സ് നൈനിക തുറക്കും. പറ്റുമോ തുറക്കാൻ? മറ്റേ നൈഫ് എടുക്കണ്ട, നൈഫ് എടുത്ത് ഇതാണ് ഐറ്റം. ചെറിയ ബോക്സാണ് കേട്ടോ.
എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഐറ്റംസ് ഒക്കെ വെക്കാം. ഇത്രയും ഇത് തന്നെ വരുന്നുള്ളൂ. ഇത് സംഭവം ആണോ? കുഞ്ഞൊരു എന്താ പറയാ, ഇങ്ങനത്തെ ലൈറ്റൊക്കെ ഇതിലുണ്ട്, 2 അപ്പൊ ഒന്ന് അമ്മയ്ക്ക് ഒന്ന് നൈനികയ്ക്ക്. ഓക്കെ, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോന്ന്. നൈനികയ്ക്ക് കുറെ മറ്റേ മേക്കപ്പിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. സോ ഒന്ന് അമ്മയ്ക്ക് ഒന്ന് നൈനികയ്ക്ക്. ഇതാണ് കേട്ടോ 2 പ്രോഡക്റ്റ്. ഇനി തേർഡ് വൺ, അടുത്തത് എന്താ? അത് എടുക്കുക. അത് ഇത് നമുക്ക് ലാസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇത് കുറച്ച് വലുതാ, അതെടുക്കും. ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ സ്പ്രേ, ഷാമ്പു അങ്ങനെയൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്വിസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഓപ്പൺ ചെയ്യാം. That's better. കണ്ടില്ലേ? വാവ്, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ട്. ഇത് ഫുള്ള് നമ്മള് എന്താ പറയാ, നമ്മൾ സെറ്റ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണം. ഇതിന്റെ സെന്ററിൽ വരുന്ന 2 സ്റ്റാൻഡുകളാണ്. ഇതിലിങ്ങനെ ഓരോ ഷെൽഫ്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ ഈ ഇതുപോലെ കണ്ടോ. ഇങ്ങനെ ഒരു ഇത് ഏറ്റവും താഴെ വെക്കുന്ന ടെസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ഈ കടകളിലൊക്കെ കമ്മലുകളൊക്കെ വെക്കൂലേ, അങ്ങനത്തെ കേട്ട് തന്നെ കണ്ടിട്ടുള്ളൂ. ഇങ്ങനത്തെ പ്രോഡക്റ്റ് ഓൺലൈനിൽ അവൈലബിൾ ആണെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ ഒരെണ്ണം വാങ്ങി നോക്കിയതാണ്. ഇതിനൊരു 400 എബോ ഉണ്ട് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അത് നോക്കാം. ഇത് ഇങ്ങനെയാണ്. ഇത് ഫസ്റ്റ് വൺ. ഇതിന്റെ സ്റ്റെപ്സ് അനുസരിച്ച് നമുക്ക് വെച്ച് നോക്കാം. ഇത് ഫസ്റ്റ് പറയുന്നത് ഇത് വെക്കാൻ വേണ്ടി ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെക്കുന്നതാണ്. കണ്ടോ? തൽക്കാലം നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാത്തിൻ്റെ മേലെയായിട്ട് ഇത് ഫിറ്റ് ചെയ്യണം. ഇതിൻ്റെ മുകളിലും ഐറ്റംസ് ഒക്കെ വെക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ഈ സ്റ്റാൻഡ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ട്വിസ്റ്റ് ചെയ്യാം. നമ്മുടെ സ്റ്റാൻഡ് ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനത്തെ ഇതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും പുറത്തേക്ക് എടുത്തിട്ട് കയറ്റി വെക്കാറൊക്കെ എടുക്കുക ചെയ്യും. ഇതാണ് അടുത്തൊരു സ്റ്റാൻഡ്. ഓക്കെ, ഇത് എന്തിനുള്ളതാണെന്ന് മനസ്സിലായില്ല. ഇത് നമ്മുടെ ഈ ഇതിൻ്റെ ഒപ്പം എവിടെ വെക്കാനുള്ളതാണെന്ന് മനസ്സിലായില്ല. അതിപ്പോൾ നമ്മളിങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ എവിടെയെങ്കിലും മനസ്സിലാവും എന്തിനുള്ളതാണ്. ഇപ്പം ഇത് എന്ന് പറയുകയാണെങ്കിൽ ഇതിന്റെ കളേഴ്സ് ഉണ്ട്. വൈറ്റ് ഉണ്ട്, പിന്നെ പിങ്ക് കണ്ട പോലെ തോന്നി, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഇങ്ങനത്തെ ട്രാൻസ്പെറന്റ് ആണുള്ളത്. അപ്പൊ എനിക്ക് ഞാൻ ട്രാൻസ്പെറന്റ് ആണ് വാങ്ങിച്ചത്. അത് അതിന്റെ കളറാണ്. എന്താ അത് ഈ വീഡിയോക്ക് എന്താ പറ്റിയത്? ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും ആവട്ടെ. ഇനി നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഒരു കിച്ചൺ റാക്കാണ് കേട്ടോ. അടുത്തത് അടുക്കളയൊക്കെ മാറിയപ്പം കുറച്ചും കൂടി ഐറ്റംസ് ഒക്കെ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിതും ഓർഡർ ചെയ്തതാണ്. ഓപ്പൺ ചെയ്യാം.
ഇതാണ് അരിക്ക് കേട്ടോ. ഇത് നമുക്ക് എന്താ പറയുക, നമ്മൾ സെറ്റ് ചെയ്യണം. അത് കിടക്കാം. ബ്രഷുകൾ വയ്ക്കാനാണ്, പാത്രങ്ങൾ വയ്ക്കാം. കിച്ചണിൽ കൂടുതൽ പാത്രങ്ങളല്ലേ, അപ്പോൾ പാത്രങ്ങൾ നമുക്കിത് ഇത് രണ്ട് സൈഡിൽ ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് നോക്കാം. ഓരോന്ന് എടുത്ത് തരണം കേട്ടോ. തരും. ഫിറ്റ് ചെയ്യുന്നത് ഇവിടെ ഇങ്ങനെ രണ്ട് കുഞ്ഞൊരു ഐറ്റം വരുന്നുണ്ട്. അതിലേക്ക് ഇതിങ്ങനെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ മറ്റേ ഐറ്റം അതിവിടെ വെക്കാം. ഇതാണ് കുഞ്ഞൊരു കിച്ചൺ റാക്ക്. അത് ഈ ഞാൻ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നതിന് വേണ്ടിയിട്ട്, അതിനിടെ ലഞ്ച് ബോക്സ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ കഴുകി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പുതിയൊരു ലഞ്ച് ബോക്സിന് അതിനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. സോ അതൊക്കെ ഇങ്ങനെ കഴുകി ഒക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഐറ്റം നമ്മൾ മേടിച്ചത്. സോ അപ്പോൾ ഇതിനൊരു 300 എബോ ഉണ്ട്. പിന്നെ പല റേറ്റിൻ്റെ ഉണ്ട്. ഒരു 290 തൊട്ടിട്ടൊക്കെ ഇതിന് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അത് ഓരോ കളറിൻ്റെ ഒരു വ്യത്യാസം അനുസരിച്ചിട്ടൊക്കെ നമുക്ക് റേറ്റിനും വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് നമ്മൾ ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിച്ചിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഡെലിവറി വന്നത് ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ക്യൂട്ടായിട്ടുണ്ട് അല്ലേ? എനിക്ക് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വോളിൽ വെക്കാം കേട്ടോ. അപ്പം അതിന് ചെറിയൊരു ഇതുണ്ട് ഇവിടെ, ചെറിയൊരു സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വോളിൽ ഇങ്ങനെ തൂക്കിയിടാനും പറ്റുന്ന ഒരു ടൈപ്പ് റാക്കാണ്. 3-4 പ്രോഡക്റ്റ്സ് അപ്പം ഇന്ന് ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അൺബോക്സിംഗ് ഒക്കെയാണ് നമ്മളിന്ന് ചെയ്തത്. പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ? ഇപ്പം ഞങ്ങൾ ക്വാർട്ടേഴ്സിങ്ങോട്ട് മാറിയിട്ട് ഇപ്പോൾ ഒരാഴ്ച ഒക്കെ ആവുന്നേ ഉള്ളൂ. പിന്നെന്താണ്, എനിക്കൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? എന്താ? നൈനികയുടെ പല്ല് പോയിട്ട് വന്നിട്ടില്ല. ഈ കാണിച്ച കണ്ടോ, ഒരു പല്ല് പോയതായിരുന്നു. നമ്മുടെ മർമേഡിന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു പല്ല് പോയതായിരുന്നു. ഇപ്പോൾ അതിൻ്റെ അപ്പുറത്തെ പല്ലും പോയി, പിന്നെ താഴത്തെ ഒരു പല്ലും കൂടി പോയി. ഇപ്പോൾ ഒരു 1 year ആയി പോയിട്ട് വന്നിട്ടേ ഇല്ല. എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല. സോ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം പിന്നെ 2023 ലാസ്റ്റ് വീഡിയോ ആണിത്. അപ്പം എനിക്കിത് എപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. കാരണം ഇവിടെ ഇപ്പം പുതിയ ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വൈഫൈ കണക്ഷൻ ഒന്നും ശരിയായിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾക്ക് ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, വീട് മാറി ഈ ഐറ്റംസ് ഒക്കെ വേഗം കിട്ടിയപ്പം അത് നമുക്ക് യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു അൺബോക്സിങ് വീഡിയോ നേരത്തെ കൂട്ടി എടുത്തതാണ്. ചിലപ്പോൾ January 1 കഴിഞ്ഞിട്ടായിരിക്കാം ഇത് അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ പഠിച്ചു. അപ്പോൾ ഇത് 2023 ലാസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണ് ഞങ്ങളുടേത്. ഇനി 2024 വീഡിയോസ് ഒക്കെ ചെയ്യാൻ പറ്റണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, സോ അപ്പോൾ നമുക്ക് അപ്പോൾ
അങ്ങനെയല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എല്ലാവരും നമ്മുടെ ചാനൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. ഓക്കെ, താങ്ക് യു സോ മച്ച്. ബൈ ബൈ ആൻഡ് ഹാപ്പി ന്യൂ ഇയർ. ഹാപ്പി ക്രിസ്മസ്. ഹാപ്പി ന്യൂ ഇയർ പറ. ഹാപ്പി ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു. ഹാപ്പി ന്യൂ ഇയർ പറ. ഹാപ്പി ന്യൂ ഇയർ. ഹാപ്പി ന്യൂ ഇയർ. ബൈ.